Welcome back to our channel, Creative Sport. My analysis is simple. I tell you about the more candy I'm talking about. We will be selling all the candies. 6 candies. Normal candies are 5 rupees. 6 വേണോ ഇല്ല 3 ആയാലും പ്രശ്നമില്ല 3 കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം ഞാൻ ഇവിടെ ബ്ലൂ യെല്ലോ ഗ്രീൻ കളേഴ്സ് ചൂസ് ചെയ്തിട്ടുള്ളൂ ഇത് മറ്റേ നമ്മൾ വാക്സിനൊക്കെ യൂസ് ചെയ്യുന്ന തിരിയാണ് ഇത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും നമ്മൾ ചെറിയ ബൗള് വളരെ എടുത്തിട്ടില്ല ബോട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതും എടുക്കാം പക്ഷേ അതിന് കുറേ ക്യാൻഡിൽസ് വേണ്ടിയാണ് അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്യാൻഡിൽസ് മെൽറ്റ് ചെയ്യണം ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റൗ ഉപയോഗിച്ചിട്ടാണ് മെൽറ്റ് ചെയ്യുന്നത് സ്റ്റൗ ഒരു പാത്രം ഉപയോഗിച്ചിട്ട് മെൽറ്റ് ചെയ്യാം അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്തോന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കളർ ഇട്ടിട്ട് ക്യാൻഡിൽ ഫീസാക്കിയതാണ് പിന്നെ നമ്മളൊരു കളർ വെക്കും ഇത് മെൽറ്റായിട്ട് നമുക്ക് ഇതിന് ഒഴിച്ചു കൊടുക്കാം അതായത് ആ ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്യുന്നത് ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയുണ്ട് ഞാൻ ഗ്ലാസ് ബോട്ടിലേക്ക് ഒഴിക്കാൻ പോകുകയാണ് മെൽറ്റ് ചെയ്യേണ്ടത് കുറച്ച് മതിയാകുമ്പോൾ നമുക്ക് 3 കളേഴ്സ് ചെയ്യാനുള്ളതാണ് ഇത് ഫ്രീസ് ആവുന്നവരെ വെയിറ്റ് അപ്പോൾ ഞാൻ ഗ്രീൻ മെൽറ്റ് ചെയ്തത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് സെറ്റാക്കിയത് നമുക്ക് അടുത്ത കളർ യെല്ലോ വെച്ചെടുക്കാം നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത കളർ ഒഴിച്ചെടുക്കാം ഞങ്ങൾ യെല്ലോ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി അത് ഒഴിച്ചിട്ട് വരാം ഒഴിച്ചെടുക്കാണ് യെല്ലോ കുറച്ചുകൂടി യെല്ലോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ യെല്ലോ ഗ്രീനും ഒക്കെ സെറ്റായിട്ടുണ്ട് ഞാൻ മറന്നുപോയി ഇവിടെ ഞാൻ തിരി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗ്രീൻ റെഡി ആക്കിയപ്പോൾ യെല്ലോ ഒഴിക്കുന്നതിന് മുന്നേ ഒഴിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് ഉണങ്ങുന്നതിന് മുന്നേ ഇത് വെച്ച് നേരെ വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ തിരി വാങ്ങുന്ന അത് നൂല് കെട്ടിയതായിരിക്കും കുറച്ച് തടി കൂടുതലായിരിക്കും അതിൽ നമ്മൾ രണ്ട് നൂലെടുത്തിട്ട് കെട്ടിയിട്ട് ഒരു ഈർക്കിൽ കെട്ടിയിട്ടുണ്ട് ഇത് ഊരാൻ പറ്റുന്ന രീതിയിൽ കെട്ടണം നമുക്ക് ലാസ്റ്റ് ഊരാനുള്ളതാണ് ഈ ഈർക്കിൽ കെട്ടുന്നത് നേരെ നിൽക്കാനാണ് എല്ലാം കെട്ടിയാൽ നമ്മളെ മേഖലയ്ക്ക് ഇതങ്ങ് വീണു പോകും അപ്പോൾ ഇനി നമുക്ക് റെഡ് ഒഴിച്ചിട്ട് ഉണങ്ങിയിട്ട് ഈർക്കിൽ മാറ്റാം അപ്പോൾ നമുക്ക് റെഡ് ഒഴിക്കാം റെഡ് വളരെ കുറച്ച് ഒഴിച്ചാൽ മതിയാവും എത്ര കറക്റ്റാണ് വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം അത് വേണ്ട കാരണം നമ്മളെ തിരി ചെയ്യും നമുക്ക് ഇത് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കാം ഫ്രീസറിലാണ് തിറക്കാൻ ബ്രെഡ് കളർ ഒഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇത് ഫ്രീസ് ആയിട്ടുണ്ട് അവിടെ ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ആയതാണ് നമുക്ക് ഈ സ്റ്റിക്ക് നല്ല അതാ റെഡി ആയിട്ടുണ്ട് നമുക്ക് വേരി കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ ലോസ്റ്റ് കോസ്റ്റ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് സിമ്പിളായിട്ടുണ്ടാക്കി നമുക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ 150 എബോ ആവും ഇതിൽ എനിക്ക് ചിലവായ റുപ്പീസ് എന്ന് പറയുന്നത് 50 rupees ആണ് ആ ക്യാൻഡീസിലാണ് കളേഴ്സൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു പൊട്ടി കളേഴ്സും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഈ ബോട്ടിലും എൻ്റെ വീട്ടിലുള്ളതാണ് അങ്ങനത്തെ ഗ്ലാസ് ബോട്ടിലൊക്കെ കാണുമ്പോൾ മാറ്റി വെച്ചാൽ നമുക്ക് ഫ്രീ ആയപ്പോൾ ഒക്കെ അങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നതേ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്സ് ഓൾ ബൈ ബൈ